Hey students, next we are going to study the famous Bernoulli's inequality. This is a simple one. Proof is very simple. Based on induction, inequality is called Bernoulli's inequality. Induction on the set of natural numbers is the method of proof. The statement is like this. If x greater than minus 1 conditional, there is one condition like this: 1 plus x whole raised to n, 1 plus x whole raised to n greater than or equal to 1 plus n into x power of the number, 1 plus n into x for all n element of the set of natural numbers. Since it is based on the set of natural numbers 1, 2, 3, etc., we can use the method of induction to prove the result. If x greater than minus 1 is a condition. Condition endinaanu ningal aalochikkum. X equal to minus 1 anengil 1 plus minus 1 idu 0 aavum. X greater less than minus 1 anengil idu negative aayirikkum. Nammal oru positive number inde power ezhuthaanendiyana. X greater than minus 1 ennulla natural numbers and we use power the number base positive and x greater than minus 1 condition which we can do. We prove the result by method of induction, mathematical induction and the process. If n equal to 1, if n equal to 1, we have 1 plus n 1 plus x greater than or equal to 1 plus n equal to 1, right side 1 greater than or equal to 1 plus x greater than or equal to madhi, strict inequality 1 plus x equal to 1 plus x and eludhan pattum ennu namakkariya idu seriyana n equal to 1 illa ee inequality parayna result seriyana appo oru basic stage il nammal prove cheyidu. Now the procedure of mathematical induction is to assume the result 1 plus x whole raised to n greater than or equal to 1 plus nx nulla result inequality for n equal to k. N ennu vilikkunnilla vera number ne eduthirunnu ennallo oru stage il assume cheya ennu parna nammada assumption enda 1 plus x whole raised to k anengil greater than or equal to 1 plus kx ennalladana nammada assumption. Now we prove the result for we prove the result for n equal to k plus 1. For n equal to k plus 1. N equal to k plus 1 in a similar result prove m 1. In a prove ya, as number 1 plus x all raised to n in a k plus 1 kodatala result ibida namla assume jino. It under no judge ibida 1 plus nx in a 1 plus k plus 1 x in a get 2 on the അപ്പോൾ പഴയത് ഉപയോഗിക്കണം 1 plus x raised to k ഉപയോഗിക്കണം അതുകൊണ്ട് 1 plus x raised to k plus 1 k plus 1 times 1 plus x നെ മൾട്ടിപ്ലൈ ചെയ്യുന്നാണ് 1 plus x നെ k times മൾട്ടിപ്ലൈ ചെയ്യുന്ന 1 plus x പവർ k into 1 plus x എന്ന് കൊടുത്താൽ ഇതായില്ലേ ബട്ട് 1 plus x raised to k this is the equation greater than or equal to equation ലെ ഇനിക്വാലിറ്റി greater than or equal to 1 plus kx എന്നുണ്ട് ഇതിനേക്കാൾ ചെറുതാണ് 1 plus x raised to k ആണ് വലുത് അല്ലെങ്കിൽ നമ്മൾ 1 plus kx കൊണ്ട് ഇവിടെ റീപ്ലേസ് ചെയ്യുമ്പോൾ ഇനിക്വാളിറ്റി ഇങ്ങനെയാവും 1 plus x raised to k plus 1 equal to 1 plus x raised to k into 1 plus x. 1 plus x raised to k greater than or equal to 1 plus kx എന്നുള്ള ഉപയോഗിച്ചാൽ this is greater than or equal to 1 plus kx into 1 plus x എന്ന് നമുക്ക് പറയാം. And 1 plus kx into 1 plus x അതിനോട് ഈക്വൽ ആണ് അങ്ങനെയാണെങ്കിൽ ഇവിടെ എഴുതണം ലെഫ്റ്റ് സൈഡിനോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ greater than or equal to എന്ന് കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ എഴുതിയിരിക്കുന്ന എക്സ്പ്രഷനോട് 1 plus kx into 1 plus x നോട് ഈക്വൽ ആയിട്ടുള്ള ഒരു കാര്യം എഴുതുന്നത് ബട്ട് ദ കമ്പാരിസൺ ഈസ് വിത്ത് ദ സ്റ്റാർട്ടിംഗ് ഓഫ് ദ ലെഫ്റ്റ് സൈഡ് ദെർഫോർ വി റൈറ്റ് greater than or equal to 1 plus kx into 1 plus x എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ വേറൊരു ചേഞ്ചും ഇല്ല 1 plus x plus kx into 1 kx kx into x kx square that is
greater than or equal to yan parayna 1 plus x whole raised to k plus 1 is greater than or equal to idu namukona adjust cheyan k plus 1 into x adayirunnu nammada power k plus 1 ayirunnu aduvayittu bandhapetta result varundathu pakshe idu oru avashyamaya oru factor pole ivada nikkuva plus k x square ennaanu nikka ini namukku ithre madhi ഇത്രയായിരുന്നെങ്കിൽ നമ്മുടെ റിസൾട്ട് ആയനെ വൺ പ്ലസ് എക്സ് ഹോൾ റൈസ് ടു എൻ ഈക്വൽ ടു വൺ പ്ലസ് എൻ എക്സ് എന്നാണ് നമുക്ക് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ പ്ലസ് എൻ എക്സ് എന്നാ പ്രൂവ് ചെയ്യേണ്ടത് പവർ എത്രയാണോ അതാ ഇവിടെയും കൊടുക്കേണ്ടത് വൺ പ്ലസ് എക്സ് ഹോൾ റൈസ് ടു കെ പ്ലസ് വൺ ആകുമ്പോൾ റിസൾട്ട് വരേണ്ടിയിരുന്നത് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ പ്ലസ് പവർ കെ പ്ലസ് വൺ ആണ് കെ പ്ലസ് വൺ ഇൻറ്റു എക്സ് എക്സിന്റെ കോഫിഷ്യന്റ് ആയിട്ട് കെ പ്ലസ് വൺ വരണം വേറെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നു ഒരു വണ്ണേ ഉള്ളൂ അപ്പൊ ഈ കെ എക്സ് സ്ക്വയർ ഇല്ലാതിരുന്നെങ്കിൽ നല്ലായിരുന്നു അതിനെ അങ്ങനെ എടുത്തു കളയാൻ പറ്റുമോ കെ ഈസ് എ പോസിറ്റീവ് നമ്പർ എൻ എലമെന്റ് ഓഫ് എന്നിനെ നമ്മൾ റിസൾട്ട് പറഞ്ഞിട്ടുള്ളൂ റിസൾട്ട് അസ്യൂം ചെയ്ത ഒരു സ്റ്റേജ് ആണ് കെ ദാറ്റ് മീൻസ് കെ എലമെന്റ് ഓഫ് എൻ കെ ഇസ് എ നാച്ചുറൽ നമ്പർ കെ ഇസ് പോസിറ്റീവ് എക്സ് സ്ക്വയർ എക്സ് ഗ്രേറ്റർ ദാൻ മൈനസ് വൺ എക്സ് വേണമെങ്കിൽ നെഗറ്റീവ് ആവാം ബട്ട് ദ സ്ക്വയർ ഇസ് പോസിറ്റീവ് ദാറ്റ് മീൻസ് ദിസ് ടേം കെ എക്സ് സ്ക്വയർ ഇസ് പോസിറ്റീവ് ഇത് രണ്ടും ആയിരുന്നെങ്കിൽ ഇതങ്ങ് കളഞ്ഞാൽ ഈ എക്സ്പ്രഷന്റെ വാല്യൂ ഇത് കളയുമ്പോൾ അതിനേക്കാളും ചെറുതായി പോവാനാണ് സാധ്യത ദിസ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു നമ്മൾ കെ എക്സ് സ്ക്വയറിനെ കളയാണ് ബൈ ലീവിങ് കെ എക്സ് സ്ക്വയർ വി ക്യാൻ റൈറ്റ് വൺ പ്ലസ് കെ പ്ലസ് വൺ ഇൻറ്റു എക്സ് ഇപ്പൊ നമ്മൾ എഴുതുന്നത് ചെറുതാണ് കാരണം ഇവിടെ കെ എക്സ് സ്ക്വയർ എന്ന് പറയുന്ന നമ്പർ ഇത് രണ്ടോ പത്തോ ഒക്കെ ആണെങ്കിൽ അതും കൂടെ ഉണ്ടായിരുന്നു ഇപ്പൊ നമ്മൾ എഴുതിയ വൺ പ്ലസ് കെ പ്ലസ് വൺ ഇൻറ്റു എക്സ് എന്നുള്ളത് ചെറുതാണ് അതുകൊണ്ടാണ് ചെറുതാണെന്നുള്ള ഭാവം ഇതിന്റെ നേരെ ആയിട്ട് നിൽക്കുന്നത് ഇനി കെ എക്സ് സ്ക്വയർ സീറോ ആയി പോയാൽ അത് ഈക്വലും ആകാം ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ പ്ലസ് കെ പ്ലസ് വൺ ഇൻറ്റു എക്സ് ദാറ്റ് ഇസ് വി ഗെറ്റ് ഫസ്റ്റ് ഉണ്ടായിരുന്ന വൺ പ്ലസ് എക്സ് ഹോൾ റൈസ് ടു കെ പ്ലസ് വണ്ണും ആയിട്ടാണ് നമ്മുടെ കമ്പാരിസൺ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ പ്ലസ് കെ പ്ലസ് വൺ ഇൻറ്റു എക്സ് അപ്പോൾ ആവശ്യമുള്ളതുപോലെ കിട്ടി എൻ ഈക്വൽ ടു വണ്ണിന് റിസൾട്ട് ശരിയാണ് എൻ ഈക്വൽ ടു കെയിൽ അസ്യൂം ചെയ്താൽ എൻ ഈക്വൽ ടു കെ പ്ലസ് വണ്ണിൽ എന്നിന് പകരം കെ പ്ലസ് വൺ ഇവിടെ ഇട്ട് കൊടുത്താൽ എന്തായിരുന്നു വേണ്ടിയിരുന്നത് വൺ പ്ലസ് എക്സ് റൈസ് ടു കെ പ്ലസ് വൺ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ പ്ലസ് എന്നിന് പകരം കെ പ്ലസ് വൺ കെ പ്ലസ് വൺ ഇൻറ്റു എക്സ് ജസ്റ്റ് replace n by k plus 1 we have to obtain that result and under the induction assumption we obtain the same result therefore by mathematical induction the result 1 plus x n equal to 1 ne seriyana n equal to k ke seriyanengil n equal to k plus 1 ne seriyana pella natural numbers ne seriyana 1 plus x whole raised to n greater than or equal to 1 plus എൻ എക്സ് ജനറൽ ആയിട്ട് ഈ റിസൾട്ട് ശരിയാണ് എന്ന് നമുക്ക് പറയാം ദിസ് ഇസ് കോൾഡ് ബെർണോലിസ് ഇനിക്വാളിറ്റി അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഈ സെക്ഷൻ അവസാനിച്ചു ഇനി അടുത്തത് അബ്സല്യൂട്ട് വാല്യൂസ് മോഡുലസ് അതിനെ പറ്റിയുള്ള കൺസെപ്റ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത് ഈ സെക്ഷൻ തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതങ്ങ് എടുത്തത് നിങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട് നോട്ട്സിനെ പറ്റിയൊക്കെ നമുക്ക് എല്ലാ സംശയങ്ങളും വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാം പിന്നെ നമുക്ക് ഡിസ്കഷൻസ് ഒക്കെ ആവാം അതിനുവേണ്ടി നാളെ നമുക്ക് ഗൂഗിൾ മീറ്റ് ചെയ്യാം മീറ്റിന്റെ ലിങ്ക് അയച്ചു തരാം നാളെ അതിന് റെഡി ആയിട്ടിരിക്കുക താങ്ക് യു